Hi friends, welcome to my channel. Maths challenge day. Adutha video like ningalkku swagatham. Video full aayittu kaanuka. Full aayittu kandittu ningalde abhipraayam endanu parayya. Pinne idhe rendu channel subscribe cheyyathirundengil onnu subscribe cheyidekka. Adin adutha bell icon undu. Adil all ennulla option press cheyidhaal njan edunna pudhiya videos ellam ningalku notification aayi kittum. Appo namukku innathe challenge like poga. In the mass challenge, 10 questions will be under mass in upon mental ability questions under. So, Ningala 10 questions here and 12 minute time at Tolo. Namuk examine three time on the kittila. Engilum, Ningal on the chain no come and it under any time bar in there, maximum 12 minute. 12 minute nulla, Ningala, e questions are chase the Thirkas from Ikea. For questions in Yan on the Vikam. First one, add to the either Z A, Y B, X C, comma dash. Second question, add to the Sanki either Nala, Idbatianj, Arvat Nala, dash. Third question, and then signs, correction sign, Thanitunda, an equilateral sign under Padalna, etadigam, R minus render, bagam, moona, into Nala, etra the contributor. At the question, Kutatil bend the Milata Sankanal and Kutitunda Ala Kutatil Padata and the Gantatanam. Anjamat the question 5 into 6 equal to Nutimuna, Eregunet Saman Nutinapanale, A in the Bindulinum or an alpha the kilometer kirakotum, Avadan in the Nere Valatota, alpha the kilometrum, Avadan in the Nere Idathota, Iriva the kilometrum, Avadan in the Nere Idathota, and alpha the kilometrum, Bindum Avadan in the Valatota, 10 kilometrum, not the ail in them, Ipol Ayal etra valiana. At the question, what is Samavasha Trigonathin, Tuliamalata Vasham, Munil Nala centimeter anum? Isn't a chutalava? Nalum Padanangel and a centimetre ayal Tulia Maya Vashatin de Nilam Etra. At the question, or is Angel in the Randal on the Kurucha Kittyadine, Randal on the Gunichapol, Etil on the Kittyangel Sangiada. On Bam the question, or a clockless Samayam Adinde either Vashatirik in the Kanadil, Nal and Alpa the Aithon on the Wingel. Clock in day, Edar the Samayam Etra. Last question. Now, this is the same thing. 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 Next, XC. Last in the moon amatada, first in the moon amatada. Apart the other came last in the nala matada, and then W, first in the nala matada, D. Up answer in the marine in the ericum W, D. Kitty in the ericino, okay. At the question, nala, comma, idvatanj, comma, arvat nala, comma, dash. Apo in a question, it is a yellow. Namaka Ipa e digits a Tamil, nulla distance under the Nalde Adatunoli Vatanj. Albert Vatanjin Adatunola Arvatnala. Up either Tangal Valley Bandon Davila Namkachindica. Pinne on the noke in the cave the tingle of Vargangal Antonile, Nal and the Parinother, Tandin de Vargana. Idivatanj in the Parinother, Anjin de Vargana. Arvatinal in the Parinother. 8 in the Vargamana. Okay. Now, the third one is the same. Then, 2 square, 5 square, 8 square. In either Tamil Vetias, okay. 2 inch in Tamil Vetias, 3. 5 in Tamil Vetias, 3. Then, the Sankim, 8 in Tamil Vetias, 3. 8 in 3
പതിനൊന്നിൻ്റെ സ്ക്വയർ ആയിരിക്കും. പതിനൊന്നിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? 121. അപ്പോൾ രണ്ടാമത്തിൻ്റെ ആൻസർ 121. ഇതുപോലത്തെ കണക്കുകൾ നമ്മൾ കുറേ ചെയ്ത് പഠിക്കുമ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് കുറേ കണക്കുകൾ ചെയ്ത് പഠിക്കണം. ഓക്കെ, അടുത്തു നോക്കിയേ. പ്ലസ് ഈക്വൽ ടു ഇൻറ്റു, മൈനസ് ഈക്വൽ ടു ഡിവിഷൻ, ഇൻറ്റു ഈക്വൽ ടു മൈനസ്, ഡിവിഷൻ ഈക്വൽ ടു പ്ലസ്. അങ്ങനെയാണെങ്കിൽ എന്താ കണ്ടുപിടിക്കേണ്ടേ? 8 + 6 - 2/4 ഇതെന്താന്ന് കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ ഇതിൻ്റെ റൂളെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, ബോട്ട്മാസ് റൂളാണ്. ബോട്ട്മാസ് എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ് ഓഫ് ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ അഡീഷൻ സബ്ട്രാക്ഷൻ, ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ കണക്ക് ചെയ്യുക. എന്താണ് ആദ്യം ബ്രാക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കളയുക, പിന്നെ ഏതെങ്കിലും ഡിവിഷൻ ഓഫ് എന്ന് പറഞ്ഞ് തന്നേക്കാണെങ്കിൽ ഡിവിഷൻ അല്ല മൾട്ടിപ്ലിക്കേഷനാണ് അത് ചെയ്യുക. നെക്സ്റ്റ് ഡിവിഷൻ ചെയ്യുക, അതായത് ഇങ്ങനെ ചിഹ്നമായിട്ട് വരുന്ന ഡിവിഷൻ ചെയ്യുക. നെക്സ്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ഇതുപോലെ ചിഹ്നമായിട്ട് വരുന്ന മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. അത് കഴിഞ്ഞ് അഡീഷൻ കൂട്ടുക, ദെൻ ലാസ്റ്റ് സബ്ട്രാക്ഷൻ കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ഈ ചിഹ്നമായിട്ടല്ല ചെയ്യേണ്ടത്, ഇതിന് പകരം ദാ ഈ ചിഹ്നങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ 8 + പകരം ഏതാണ്? ഇൻറ്റു. നെക്സ്റ്റ് 6. മൈനസിന് പകരം ഏതാണ്? ഡിവിഷൻ. 2. ഡിവിഷന് പകരം പ്ലസ്. 3. അടുത്ത ഇൻറ്റുവിന് പകരം മൈനസ്. 4. അപ്പോൾ ആദ്യം ഇവിടെ ബ്രാക്കറ്റും ഓഫും ഒന്നുമില്ല, അപ്പോൾ ഡിവിഷൻ തൊട്ട് നമുക്ക് തുടങ്ങാം. അതാ ഡിവിഷൻ ഇവിടെയുണ്ട്. അപ്പം 8 × 6/2 3 ആണ്. 3 + 3 - 4. അടുത്തപ്പം ഡിവിഷൻ ചെയ്തു, അടുത്ത എന്താണ്? മൾട്ടിപ്ലിക്കേഷനാണ്. ഇത് ചെയ്യണം. 8 × 3 = 24 + 3 - 4. മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞ് അടുത്ത എന്താണ്? അഡീഷനാണ്. അപ്പോൾ ഇവിടെ അഡീഷൻ ഇതാണ്, 24 × 3 = 27 - 4. ലാസ്റ്റ് എന്താണ്? സബ്ട്രാക്ഷൻ. എത്രയാണ്? 27 - 24 = 23. ഈ മെത്തേഡിലാണ് ഇത്തരം കണക്കുകൾ ചെയ്യുക. അപ്പോൾ ബോട്ട് മാസാണ് റൂള്. പെട്ടെന്ന് ഓർമ്മ വന്നില്ലെങ്കിൽ സൈഡിൽ ബോട്ട് മാസം എന്ന് എഴുതുക. ഇത് ബ്രാക്കറ്റ് ഓഫ് ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ അഡിഷൻ സബ്ട്രാക്ഷൻ. ഓക്കെ, അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കൂട്ടത്തിൽ ബന്ധമില്ലാത്ത സംഖ്യ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം എന്താണ്? സ്ക്വയർ റൂട്ട് കാണാനാണ്, വർഗ്ഗമൂലം കാണാനാണ്. അപ്പോൾ ഇതുപോലുള്ള കണക്കുകൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ മിനിമം ഒരു 25 വരെ എങ്കിലും ഉള്ള സ്ക്വയേഴ്സും സ്ക്വയർ റൂട്ടും പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം സ്ക്വയർ റൂട്ടാണെന്ന് തോന്നുന്നു. 81 എന്ന് പറയുന്നത് 9 സ്ക്വയറാണ്. 256 എന്ന് പറയുന്നത് 16 സ്ക്വയറാണ്. ദെൻ 324 എന്ന് പറയുന്നത് 18 സ്ക്വയറാണ്. ലാസ്റ്റ് എന്താണ്? 567. 567 ഒന്നിൻ്റെയും സ്ക്വയറല്ല. അപ്പോൾ ഇവിടുത്തെ ഒറ്റയാൻ എന്ന് പറയുന്നത് എന്താണ്? 567 ആണ്. കൺഫ്യൂഷൻ ആകരുത്. 576 എന്ന് പറയുന്നത് 26 സ്ക്വയറാണ്. ഓക്കെ, പക്ഷേ ഇവിടെ തന്നേക്കുന്നത് 567 ആണ്. 567 എന്ന് പറയുന്നത് ഒന്നിൻ്റെ സ്ക്വയറല്ല. അപ്പോൾ ഇവിടുത്തെ ഒറ്റയാൻ എന്ന് പറയുന്നത് ഏതാണ്? 567 ആണ്. ഓക്കെ, അടുത്ത് നോക്കി. 5 × 6 = 103, 7 × 8 = 144, 8 × 10 = 165 എങ്കിൽ 9 × 4 = എത്ര? ഇത് തമ്മിൽ ഗുണിക്കുമ്പോഴല്ലേ ഇത് കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാം. 5 × 6 എന്ന് പറയുന്നത് 30 ആണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. അപ്പോൾ തമ്മിൽ ഗുണിക്കുന്നതല്ല ഇതിൻ്റെ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തങ്ങളിൽ എന്തോ ബന്ധമുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കും? ഈ സംഖ്യകളും, അതായത് സമത്തിന് ഇപ്പുറത്ത് കിടക്കുന്ന ഈ സംഖ്യകളും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. അതേ ബന്ധം താഴത്തെ മറ്റ് രണ്ട് സംഖ്യകൾക്കും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ലാസ്റ്റ് തന്നേക്കുന്നത് കണ്ടുപിടിക്കാം. അപ്പോൾ 5 ഉം 6 ഉം ഇവിടെ ആണെങ്കിൽ 103. ഒന്ന് നോക്കിയേ, ഈ 5 2 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 10 കിട്ടും. 6 പകുതി എത്രയാണ്? 3. അപ്പോൾ 103 ആയില്ലേ? 5 × 2 ഇവിടെ 6 / 2. അതുപോലെ ബാക്കിയൊന്ന് നോക്കിയേ,
ഏഴ് ഗുണം രണ്ട് പതിനാല്, എട്ട് ഭാഗം രണ്ട് നാല്. കിട്ടിയില്ലേ? എട്ട് ഗുണം രണ്ട് പതിനാറ്, പത്ത് ഭാഗം രണ്ട് എന്താണ്? അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഒമ്പത് ഗുണം രണ്ട് എത്ര കിട്ടും? പതിനെട്ട്. നാല് ഭാഗം രണ്ട് എത്ര കിട്ടും? നൂറ്റി എൺപത്തി രണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി രണ്ടാണ്. അപ്പോൾ നമുക്ക് കുറേ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് കിട്ടും. എല്ലാ ക്വസ്റ്റ്യൻസിലും ഇതുപോലുള്ള ബന്ധമാവണമെന്നില്ല. ചിലപ്പോൾ എന്ത് ചെയ്യാം, ആദ്യത്തതിൻ്റെ പകുതിയാവാം, പിന്നെയുള്ളതിൻ്റെ ഇരട്ടിയാവാം, അങ്ങനെയൊക്കെ പല ബന്ധങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതും എന്താണ്, ഈ മെൻ്റൽ എബിലിറ്റിയിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഒരു മെത്തേഡ് പഠിച്ചു വെച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യണം, കുറേ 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 ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ. എ എന്ന ബിന്ദുവിൽ നിന്നും ഒരാൾ 40 കിലോമീറ്റർ കിഴക്കോട്ടും അവിടെ നിന്നും നേരെ വലത്തോട്ട് 40 കിലോമീറ്ററും അവിടെ നിന്നും നേരെ ഇടത്തോട്ട് 20 കിലോമീറ്ററും അവിടെ നിന്നും നേരെ ഇടത്തോട്ട് 40 കിലോമീറ്ററും വീണ്ടും അവിടെ നിന്ന് വലത്തോട്ട് 10 കിലോമീറ്ററും നടന്നു. എയിൽ നിന്ന് ഇപ്പോൾ അയാൾ എത്ര അകലെയാണ്? അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കുന്നതിന് എന്താണ് ഇവിടെ ദിശ, പിന്നെ എത്ര കിലോമീറ്റർ അയാൾ എത്ര കിലോമീറ്റർ അകലെയാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചില ക്വസ്റ്റ്യനിൽ എത്ര കിലോമീറ്റർ അകലെയാണെന്ന് മാത്രമല്ല ഏത് ദിശയിലാണെന്നും ചോദിക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് ആദ്യം എന്ത് ചെയ്യണം, പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഈ ദിശ എന്ന് പറയുന്ന സാധനം, അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു കുരിശ് വരയ്ക്കണം. ഓക്കെ, ദാ ഇതാണ് കുരിശ്. ഈ കുരിശിൻ്റെ താഴെ ഭാഗം സൗത്ത് തെക്ക്, മേളില് നോർത്ത്, ദാ ഈ കൈ ഈസ്റ്റ് കിഴക്ക്, ഇവിടെ വെസ്റ്റ് പടിഞ്ഞാറ്. അപ്പോൾ ഇനി ഇതും ഓർമ്മ വന്നാൽ, ഇനി കുരിശിൻ്റെ താഴെയാണോ തെക്ക് മേളിലാണോ തെക്ക് എന്ന് സംശയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം ഓർമ്മിക്കുക. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളൊരു കുരിശ് വയ്ക്കുക. കുരിശ് വെച്ച് കഴിഞ്ഞാൽ ആ കുരിശിൻ്റെ താഴത്തെ ഭാഗം എവിടെയായിരിക്കും നിൽക്കുക? ഇങ്ങനെ നമ്മുടെ തമിഴ്നാടിൻ്റെ ഭാഗത്തായിരിക്കും നിൽക്കുക, അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണെന്നറിയാം. അപ്പോൾ കുരിശിൻ്റെ താഴത്തെ ഭാഗം ഏതാണ്? സൗത്ത് അല്ലെങ്കിൽ തെക്കാണ്. അപ്പോൾ തെക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് വടക്ക്. ഇനി ആ കുരിശിൻ്റെ ഈ കൈ ഇന്ത്യയുടെ മാപ്പിൽ എവിടെ ആയിരിക്കും നിൽക്കുക? അരുണാചൽ പ്രദേശിൻ്റെ ഭാഗത്തായിരിക്കും നിൽക്കുക. അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? വെസ്റ്റ് പടിഞ്ഞാറ്. ഓക്കെ, ഇന്ത്യയുടെ ഭൂപടം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ. ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോവാം. അപ്പോൾ എന്താ പറഞ്ഞേക്കണേ? അപ്പോൾ അയാൾ എ എന്ന് പറയുന്ന ബിന്ദു, ഞാനൊരു സ്റ്റാർ ഇട്ടു, ആ ബിന്ദുവിൽ നിന്ന് എന്ത് ചെയ്തു, ആദ്യം എങ്ങോട്ട് പോയി? 40 കിലോമീറ്റർ കിഴക്കോട്ട് പോയി അല്ലേ. 40 കിലോമീറ്റർ കിഴക്കോട്ട് പോയി. അപ്പോൾ അതാ കിഴക്ക്, നമ്മുടെ കുരിശിൽ ഈ ഭാഗമാണ് കിഴക്ക്, അതായത് ഇങ്ങോട്ട് പോകുന്നതാണ് കിഴക്ക്. അപ്പോൾ 40 കിലോമീറ്റർ ദാ ഞാൻ ഇങ്ങോട്ട് വരച്ചു, കുറച്ച് വലുതാക്കി തന്നെ വരയ്ക്കുക. നിങ്ങൾ 40 കിലോമീറ്റർ ഒരു ചെറിയ വരയും വരച്ചിട്ട് 20 കിലോമീറ്റർ വലിയ വരയും വരച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കണക്ക് തെറ്റും. ഓക്കെ, അപ്പോൾ 40 കിലോമീറ്റർ അയാൾ എങ്ങോട്ട് പോയി? കിഴക്കോട്ട് പോയി. അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത്? അവിടെ നിന്നും നേരെ വലത്തോട്ട് 40 കിലോമീറ്റർ. ഇനി എൻ്റെ വലത്തും ഇടത്ത് എങ്ങനെ കണ്ടുപിടിക്കും? ദാ ഈ ഭാഗത്താണ് വലത്ത്, ഇവിടെ ഇടത്ത്. നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ വലതുവശമല്ലേ ഇവിടെ വരുന്നേ. അപ്പോൾ ഈ വലത് ഭാഗത്തേക്ക് അയാൾ എത്ര പോയി? 40 കിലോമീറ്റർ പോയി. അപ്പോൾ 40 കിലോമീറ്റർ വരയ്ക്കുക. ഓക്കെ, വലത് ഭാഗത്തേക്ക് 40 കിലോമീറ്റർ പോയി. ഇതിൻ്റെ വലത് ഭാഗം ഇതുമായിരിക്കും, ഇടത് ഇതുമായിരിക്കും. ഓക്കെ, ഇനി അടുത്ത എങ്ങോട്ടാണ് പോയത്? അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് 20 കിലോമീറ്റർ. അപ്പോൾ ഇതല്ലേ ഇടതുവശം? ഇവിടെ നിന്ന് 20 കിലോമീറ്റർ, അതാ ഞാൻ ചെറിയ വരയാണ് വരച്ചത്, 20 കിലോമീറ്റർ ഇടത്തോട്ട് പോയി. ഇനി എങ്ങോട്ടാണ് പോയത്? അവിടെ നിന്നും നേരെ ഇടത്തോട്ട്, വീണ്ടും ഇടത്തോട്ട്, ഇങ്ങനെയല്ലേ പോകുന്നത്? അപ്പോൾ ഇവിടെ ആയിരിക്കുമല്ലോ വലത്ത്, ഇവിടെ ഇടത്ത്, വീണ്ടും ഇടത്തോട്ട് എത്രയാണ്? 40 കിലോമീറ്റർ. ദാ ഇടത്തോട്ട് 40 കിലോമീറ്റർ പോയി. ഓക്കെ, ഇനി അടുത്തത്, അവിടെ നിന്നും വലത്തോട്ട്, അപ്പോൾ ഇങ്ങനെയല്ലേ പോകുന്നത്? അപ്പോൾ ഇത് വലത്തോട്ട്, ഇത് ഇടതുവശം.
വീണ്ടും വലത്തോട്ട് എത്രയാണ് 10 കിലോമീറ്റർ നടന്നു അപ്പോൾ ഇങ്ങോട്ട് എത്ര പോയി 10 കിലോമീറ്റർ നടന്നു അപ്പോൾ അയാൾ ഇവിടെ എത്തി നിൽക്കുകയാണ് ഇനി എന്താണ് ക്വസ്റ്റ്യൻ എയിൽ നിന്ന് ദാ ഇവിടെയാണ് എ ഈ എയിൽ നിന്ന് അയാൾ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിലേക്ക് എത്ര ദൂരമുണ്ട് അപ്പോൾ ദാ ഈ ദൂരമാണ് കണ്ടുപിടിക്കേണ്ടത് അതിൽ ഇത്ര ദൂരം നമുക്കുണ്ട് എത്രയാണ് 40 പിന്നെ ഈ ദൂരം നമുക്കിനി വേണം അല്ലേ ഈ ദൂരം ഇതിന് ഈക്വൽ അല്ലേ സെയിം അല്ലേ എത്രയാണ് 20 ഇനി അടുത്ത എന്താണ് ദാ ഈ ദൂരം നമുക്ക് കിട്ടിയ എത്രയാണ് 20 അടുത്തത് 10 കിലോമീറ്റർ എത്ര കിട്ടും 40, 20, 60, 10, 70 കിലോമീറ്റർ അപ്പോൾ അതിൻ്റെ ആൻസർ എത്രയാണ് 70 കിലോമീറ്റർ ആണ് ആൻസർ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമല്ലാത്ത വശം 3-4 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ചുറ്റളവ് 4-15.2 സെൻറ്റിമീറ്റർ ആയാൽ തുല്യമായ വശത്തിൻ്റെ നീളം എത്ര ഭയങ്കര സിമ്പിളാണ് ത്രികോണമൊന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡ് തുല്യമായിരിക്കും ഈ സൈഡിന് എത്ര നീളമാണോ അത്രയും നീളം തന്നെയായിരിക്കും ഈ സൈഡിന് അതേസമയം ഇതിന് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും അപ്പോൾ തുല്യമല്ലാത്ത വശം എത്ര തന്നിട്ടുണ്ട് 3-4 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട് 3-4 സെൻറ്റിമീറ്റർ അപ്പോൾ ഈ ഇതിൻ്റെ നീളം അറിയില്ല ഇതിൻ്റെ നീളം നമുക്കറിയില്ല ഇനി ഇതിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് 4-15.2 സെൻറ്റിമീറ്റർ ആണ് അതായത് ഈ 3 വശവും തമ്മിൽ കൂട്ടുന്നതാണ് ഈ പറഞ്ഞേക്കുന്ന ചുറ്റളവ് എന്നാൽ തുല്യമായ വശത്തിൻ്റെ നീളം എത്ര ഈ വശത്തിൻ്റെ നീളം ആണ് ചോദിച്ചേക്കുന്നത് അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം തന്നിട്ടുണ്ട് ഇതിന് നമുക്ക് എ എന്ന് കൊടുക്കാം രണ്ടും തുല്യമാണല്ലോ അപ്പോൾ ഈ 3 വശം കൂടി കൂട്ടുന്നതാണ് ഈ പറയുന്ന 4-15.2 അപ്പോൾ നമുക്ക് എന്തെഴുതാം എ പ്ലസ് 4/3 = 4-15.2 ഈ 4-15.2 എന്ന് പറയുന്നത് മിശ്രഭിന്നമാണെന്ന് നമുക്കറിയാം ഈ മിശ്രഭിന്നത്തിനെ നമ്മൾ എങ്ങനെ വിഷമഭിന്നത്തിലോട്ട് മാറ്റും പറയട്ടെ നമുക്ക് ഛേദം അതുപോലെ എഴുതാം 15 ഇനി എന്നെ വിഷമഭിന്നത്തിലാക്കാൻ എന്ത് ചെയ്യണം 15 ആദ്യം ഈ 4 കൊണ്ട് ഗുണിക്കണം 15 × 4 അതിനോട് എന്ത് കൂട്ടണം ഈ 2 കൂട്ടണം എത്ര കിട്ടും 15 × 4 എന്ന് പറയുന്നത് 60 60+2 = 62 അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാൻ എളുപ്പത്തിന് എത്ര ഇടാം 62/15 ഇട്ട് ചെയ്യാം അപ്പോൾ എയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എ എന്ന് മാത്രം പറഞ്ഞ് ഇവിടെ ഒരു 1 ഉണ്ട് അപ്പോൾ 1 എ + 1 എ എന്ന് പറയുന്നത് 2A + 4/3 = എന്ത് കിട്ടും 62/15 ഇനി എന്ത് ചെയ്യാം ഈ എ എന്ന് പറയുന്ന ചരമാണ് അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അപ്പോൾ ഈ സംഖ്യകളെ നമുക്കെല്ലാം ഒരിടത്ത് കൊണ്ടുവരാം അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാണ് കൂട്ടിയേക്കാണ് അപ്പോൾ കൂട്ടിയ എന്ന ഈ സംഖ്യ സമത്തിനപ്പുറം പോകുമ്പോൾ എന്ത് വരും മൈനസ് ആവും അല്ലേ അപ്പോൾ 2A = ഇത് നമുക്കിവിടെ ഇതുപോലെ എഴുതാം 62/15 3-4 എന്ന് പറയുന്നത് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും മൈനസ് ആവും 3-4 ഇനി ഇതെങ്ങനെ ചെയ്യും എന്ത് ചെയ്യും ഛേദങ്ങൾ വ്യത്യാസമായതുകൊണ്ട് LCM എടുക്കണം LCM എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ് 15 LCM എടുക്കാൻ നിങ്ങൾക്ക് അറിയായിരിക്കും അപ്പോൾ 15 LCM എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മാറ്റമൊന്നും വരുത്തണ്ട കാരണം ഓൾറെഡി 15 തന്നെയാണ് കിടക്കുന്നത് അപ്പോൾ 62 - ഇവിടെ 3-15 ആക്കണമെങ്കിൽ എത്ര കൊണ്ട് ഗുണിക്കണം 5 കൊണ്ട് ഗുണിക്കണം അപ്പോൾ ഈ 5 കൊണ്ട് തന്നെ എവിടെ ഗുണിക്കണം 4 അംശത്തിനെയും ഗുണിക്കണം അപ്പോൾ 4 × 5 എന്ന് പറയുന്നത് 20 അപ്പോൾ എത്ര കിട്ടും 62 × 20 കുറച്ച് കഴിഞ്ഞാൽ 42/15 ഇതെന്താണ് 2A ആണ് നമുക്ക് ഒരു വശത്തിൻ്റെ നീളം അതായത് എ കണ്ടുപിടിക്കണം അപ്പോൾ ഇത് ഇതുപോലെ ഇവിടെ എഴുതാം
ഛേദം നമ്മൾ ഇവിടെ ഛേദമായിട്ട് തന്നെ എഴുതും നമുക്ക് കിട്ടിയ ഹരണഫലം സംഖ്യയായിട്ട് എഴുതും ശിഷ്ടം എന്ത് ചെയ്യും നമ്മൾ അംശമായിട്ട് എഴുതും അപ്പോൾ 1 5 2 ആണ് ഉത്തരം അടുത്ത നോക്കിയേ എട്ടാമത്തെ കണക്ക് ഒരു സംഖ്യയിൽ നിന്നും 2 ൽ 1 കുറച്ച് കിട്ടിയതിനെ 2 ൽ 1 കൊണ്ട് ഗുണിച്ചപ്പോൾ 8 ൽ 1 കിട്ടിയെങ്കിൽ സംഖ്യ ഏത് ക്വസ്റ്റ്യൻ കണ്ട് പേടിക്കേണ്ട നമുക്ക് ഈ ക്വസ്റ്റ്യൻ അനുസരിച്ച് തന്നെ ഇക്വേഷൻ എഴുതാം ഒരു സംഖ്യ സംഖ്യയെ നമുക്കറിയില്ല സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത് അതുകൊണ്ട് നമുക്ക് സംഖ്യയെ എക്സ് എന്ന് എടുക്കാം സംഖ്യയിൽ നിന്ന് 2 ൽ 1 കുറച്ചു അപ്പോൾ എക്സിൽ നിന്ന് എന്ത് കുറച്ചു 2 ൽ 1 കുറച്ചു അപ്പോൾ എന്തോ ഒരു ആൻസർ കിട്ടി ആ കിട്ടിയതിനെ 2 ൽ 1 കൊണ്ട് ഗുണിച്ചു 2 ൽ 1 കൊണ്ട് ഗുണിച്ചു ഗുണിച്ചപ്പോൾ എന്ത് കിട്ടി 8 ൽ 1 കിട്ടി അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടിയത് 8 ൽ 1 ആണ് എങ്കിൽ ഈ എക്സ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഇക്വേഷൻ കിട്ടിയില്ലേ വളരെ എളുപ്പമല്ലേ ഓക്കെ ഒരു സംഖ്യ നമ്മൾ എക്സ് എന്നെടുത്തു അതിൽ നിന്ന് 2 ൽ 1 കുറച്ചു ദാ മൈനസ് 2 ൽ 1 ആ കിട്ടിയ ഉത്തരത്തിനെ നമ്മൾ 2 ൽ 1 കൊണ്ട് ഗുണിച്ചു ദാ 2 ൽ 1 കൊണ്ട് ഗുണിച്ചു അപ്പോൾ നമുക്ക് എന്ത് കിട്ടി ഉത്തരം 8 ൽ 1 കിട്ടി ഇനി നമുക്ക് ചെയ്യാം എങ്ങനെ ചെയ്യാം ഓക്കെ ഗുണിച്ച് ഇവിടെ ഇത് ഗുണിച്ചേക്കാണ് അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ എന്ത് ചെയ്യാം ഇപ്പുറത്തുണ്ടാവാം എക്സ് മൈനസ് 2 ൽ 1 സമം ഇതിവിടെ ഇങ്ങനെ തന്നെ എഴുതാം ഈ 2 ൽ 1 ഗുണിച്ചേക്കുന്ന അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്താവും ഭാഗമാവും അല്ലേ ഭാഗം 2 ൽ 1 ഒരു സംഖ്യയെ അതായത് ഭിന്നസംഖ്യകളെ തമ്മിൽ ഭാഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ അംശവും ഛേദവും തിരിച്ചിട്ട് കൊടുക്കണം അപ്പോൾ എന്ത് കിട്ടും 8 ൽ 1 നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം ഗുണം ഇവിടെ തിരിച്ചിട്ടാൽ ഇങ്ങനെ വരും 2/1 2/1 എന്ന് പറയുന്നത് 2 തന്നെയാണ് നിങ്ങൾക്കറിയാലോ ഈ 2 കൊണ്ട് ഞാൻ 8 ഇങ്ങ് വെട്ടി എത്ര കിട്ടി 4 ൽ 1 കിട്ടി എന്താണ് എക്സ് മൈനസ് 2 ൽ 1 നമുക്ക് എന്തെന്ന് കിട്ടി 4 ൽ 1 കിട്ടി ഇനി ഇതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കണ്ടേ എക്സ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഈ മൈനസ് 2 ൽ 1 സമത്തിൻ്റെ ഇപ്പുറത്തുകൊണ്ട് വരണം അപ്പം 4 ൽ 1 ഞാൻ എഴുതി മൈനസ് 2 ൽ 1 സമത്തിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ പ്ലസ് 2 ൽ 1 ആവും ഇനി കൂട്ടണം ഇതിൻ്റെ എൽ സി എം എത്രയായിരിക്കും 4 ആണ് എൽ സി എം കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയായിരിക്കും 4 എൽ സി എം ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യണ്ട നമുക്ക് മാറ്റമൊന്നും വരുത്തണ്ട പക്ഷേ ഇവിടെ എന്ത് ചെയ്യണം ഛേദം 2 ആണ് 2 നെ 4 ആക്കണം എങ്കിൽ 2 കൊണ്ട് ഗുണിക്കണം ഈ 2 കൊണ്ട് നമ്മൾ എവിടെയും ഗുണിക്കണം അംശത്തിനെയും ഗുണിക്കണം അപ്പോൾ ഇവിടെ എത്ര കിട്ടും 2 കിട്ടും അപ്പോൾ 2 ഉം 1 ഉം 3 3/4 അപ്പോൾ എക്സ് അല്ലെങ്കിൽ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ് 4 ൽ 3 ആണ് സംഖ്യ അപ്പോൾ ഇവിടുത്തെ ഉത്തരം 4 ൽ 3 അടുത്ത 9-ാമത്തെ കണക്ക് ഒരു ക്ലോക്കിലെ സമയം അതിൻ്റെ എതിർവശത്തിരിക്കുന്ന കണ്ണാടിയിൽ 4:40 തോന്നുന്നുവെങ്കിൽ ക്ലോക്കിൻ്റെ യഥാർത്ഥ സമയം എത്ര അതായത് പ്രതിബിംബത്തിൻ്റെ സമയം തന്നിട്ടുണ്ട് അതിൽ നിന്ന് യഥാർത്ഥ സമയം കണ്ടെത്തണം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ത് ചെയ്യണം 11:60 നിന്ന് നമുക്ക് തന്നേക്കുന്ന സമയം മൈനസ് ചെയ്യണം 0 6 4/2 11 നിന്ന് 4/7 7 ഇവിടുത്തെ ഉത്തരം 7:20 അപ്പോൾ തന്നേക്കുന്ന സമയം ഏതാണോ അത് എന്ത് ചെയ്യണം 11:60 നിന്ന് മൈനസ് ചെയ്യണം ഓക്കെ
അവസാനത്തെ ക്വസ്റ്റ്യൻ. 1984 ജനുവരി 1 ഞായറാഴ്ച ആയിരുന്നുവെങ്കിൽ 31/12/1984 ഏത് ദിവസമായിരുന്നു? ഏത് ദിവസമാകുമായിരുന്നു? അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം? കലണ്ടറൊക്കെ എല്ലാവർക്കും ചെയ്യാനറിയാം. അപ്പോൾ ജനുവരി 1 എന്ന് പറയുന്ന ഞായറാഴ്ചയാണ്. ഒരു സാധാരണ വർഷത്തിൽ ജനുവരി 1 ഏത് ദിവസമാണോ അതേ ദിവസം തന്നെയായിരിക്കും ഡിസംബർ 31. പക്ഷേ ലീപ്പ് ഇയർ ആണെങ്കിൽ, അതിവർഷമാണെങ്കിൽ എന്ത് ചെയ്യും? ജനുവരി 1 ഏത് ദിവസമാണോ അതിൻ്റെ ഒപ്പം ഒന്നും കൂടി കൂട്ടണം, ഒരു ദിവസം കൂടി എക്സ്ട്രാ വരണം. അതിൻ്റെ കാര്യം എന്താണ്? ലീപ്പ് ഇയർ ആകുമ്പോഴത്തേക്ക് ഫെബ്രുവരിയിൽ എത്ര ദിവസം വരും? 29 ദിവസം വരും. ഓക്കെ, അപ്പോൾ ഇവിടെ 1984 എന്ന് പറയുന്ന ലീപ്പ് ഇയർ ആണോ എന്ന് ആദ്യം നോക്കുക. അപ്പോൾ ലീപ്പ് ഇയർ ആണോ എന്ന് എങ്ങനെ നോക്കും? 1984 എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 4 കൊണ്ട് നിശേഷം ഹരിക്കാമെങ്കിൽ ഇതെന്തായിരിക്കും? ലീപ്പ് ഇയർ ആയിരിക്കും. 4 × 4 = 16, 3 = 8, 9 × 4 = 36, 2 = 4, 6 = 4 = 24. അപ്പോൾ നിശേഷം ഹരിക്കാമല്ലോ, അപ്പോൾ ഇതൊരു ലീപ്പ് ഇയറാണ്. അപ്പോൾ ജനുവരി 1 ഞായറാഴ്ചയാണെങ്കിൽ എന്ത് ചെയ്യും? ഡിസംബർ 31 എന്ന് പറയുന്നത് ഇതിൻ്റെ ഒപ്പം ഒരു ദിവസം കൂടി കൂട്ടണം. എന്തായിരിക്കും? തിങ്കളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? തിങ്കളാണ്. അതായത് ഒരു സാധാരണ വർഷത്തിൽ ജനുവരി 1 ഏത് ദിവസമാണോ അതേ ദിവസം തന്നെയായിരിക്കും ഡിസംബർ 31. പക്ഷേ ലീപ്പ് ഇയർ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യും? ഡിസംബർ 31 എന്ന് പറയുന്നത് തൊട്ടടുത്ത ദിവസമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കണക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ചലഞ്ചുമായി അടുത്ത വീഡിയോയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം.